പ്രവാസിയായി വന്നപ്പോൾ പുതിയ രാജ്യത്തോട് എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ലവരായിരിക്കുമെന്നായിരുന്നു വിശ്വാസം. ഒരു ദിവസം ജോലി ചെയ്യുന്നതിനിടയിൽ ഒരു ചെറിയ കാര്യം മാത്രം ഞാൻ പറഞ്ഞു. സോറി മേറ്റ്, ദാറ്റ്സ് അഗെയിൻസ്റ്റ് ദ പോളിസി. അത് കേട്ട ഉടനെ who the fuck are you? Fucking Indian. ആ നിമിഷം മറുപടി പറയാൻ ഇംഗ്ലീഷ് ഇല്ലാതിരുന്നതല്ല, മനസ്സ് മരവിച്ചതായിരുന്നു. അന്ന് വീട്ടിലെത്തി ഒരേ ഒരു ചോദ്യമായിരുന്നു, ഞാനിവിടെ ശരിക്കും വേണ്ടാത്ത ആളാണോ? പക്ഷേ മുഴുവൻ ആളുകളും ഒരിക്കലും അങ്ങനെയല്ല. എന്നെ ചേർത്ത് പിടിച്ച ആളുകളും ഉണ്ടായിരുന്നു. എന്നോട് സ്നേഹത്തോടെ പെരുമാറിയവരും തെറ്റെൻ്റെതല്ലെന്ന് പറഞ്ഞവരും ഒക്കെയുണ്ട്. അപ്പോഴാണ് മനസ്സിലായത്, റേസിസത്തിനും നന്മയ്ക്കും നിറമല്ല ആധാരം. അത് ഓരോ മനുഷ്യരുടെയും സ്വഭാവവും വ്യക്തിത്വവും മാത്രമാണ്.